അറിഞ്ഞോ? കേരളത്തിലെ ഏറ്റവും വലിയ ഫേർണിച്ചർ ഡിസ്പ്ലേ ഉള്ള ഷോറൂം നമ്മുടെ കൊയിലാണ്ടിയിലെ മുജുകുന്നിലെ ഒലിവിയ വുഡ്സിലാണെന്ന കാര്യം. നമസ്കാരം ജി എസ് വി പ്രേക്ഷകർക്ക്. വടകരയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന പാർക്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വരുന്ന മാസം ഫെബ്രുവരി 4 വടകരയിൽ പാർക്കോ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിക്കുന്ന പാർക്കോ ഹോസ്പിറ്റലിൽ ആദ്യഘട്ടത്തിൽ 5 ഡിപ്പാർട്ട്മെന്റുകളാണ് പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, പീഡിയാട്രിക്സ്, ഓർത്തോപീഡിക്സ്, ഗൈനക്കോളജി എന്നീ വിഭാഗങ്ങളിലാണ് ആദ്യഘട്ട സേവനം. വളരെ അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് പാർക്കോ ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. ഇത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആശ്വാസകരമാകുന്ന ഒരു സംവിധാനമായിട്ട് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ നസീർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ഇർഷാദ് എന്നിവരുടെ വിശദീകരണങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇവിടെ സർവീസ് റോഡാണ്, രണ്ട് സർവീസ് റോഡ് ഇപ്പുറവും രണ്ട് സർവീസ് റോഡ് അപ്പുറവും ഇവിടെ വണ്ടി നിർത്തും. പേഷ്യന്റ് നൈറ്റ് ഉള്ളിലേക്ക് വരും, ലോബിയിലേക്ക് വരുന്ന പേഷ്യന്റ്, അത് ഒ പിയിലേക്ക് വരുന്ന പേഷ്യന്റ് ഇവിടേക്ക് വരും. കാഷ്വാലിറ്റിയിലേക്ക് പോകുന്ന പേഷ്യന്റ് അവിടെ നിന്ന് അവർ പിക്ക് ചെയ്തിട്ട് കാഷ്വാലിറ്റിയിലേക്ക് താഴേക്ക് പോകും. കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകത, ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് മാത്രമേ ഈ ലോബിയിലേക്ക് വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ വരുന്നതൊക്കെ നമ്മുടെ ക്ലസ്റ്റർ സിസ്റ്റമാണ്. ഇപ്പം മെഡിസിൻ ക്ലസ്റ്റർ, കാർഡിയോളജി ക്ലസ്റ്റർ, ഓരോ ക്ലസ്റ്ററുകളാണ്. പിന്നെ രണ്ടാമത് വരുന്നവർക്കൊക്കെ നേരെ ക്ലസ്റ്ററിലേക്ക് പോയാൽ മതി, ഇവിടെ വരണ്ട. ഫസ്റ്റ് രജിസ്ട്രേഷൻ ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് രജിസ്ട്രേഷൻ വരുമ്പോൾ ഒരു യുണീക് ഐഡന്റിറ്റി UHID എന്ന് പറഞ്ഞിട്ട് ഒരു യുണീക് ഐഡന്റിറ്റി നമ്പറോടുകൂടി ഒരു കാർഡ് കൊടുക്കും. ആ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഏത് ഡോക്ടറെ കാണിക്കാൻ എപ്പോഴും വരുമ്പോഴും നിങ്ങൾ അതാത് കൗണ്ടറിലേക്ക് പോയാൽ മതി, ഇവിടേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ല. ഫസ്റ്റ് രജിസ്ട്രേഷൻ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾ UHID ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ആ കാർഡ് തന്നെ ഉപയോഗിക്കാം. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കും എപ്പോഴും പോകുമ്പോൾ ആ കാർഡ് തന്നെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഫെസിലിറ്റീസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. ഇവിടെ മൾട്ടിപ്പിൾ ഈ രജിസ്റ്റർ ചെയ്യാൻ പലവിധ രീതിയിലുണ്ട്. കഴിയുന്നത് നമ്മുടെ കോൺടാക്ട്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പേഷ്യൻ്റ് വന്ന് രജിസ്റ്റർ ചെയ്ത് അപ്പോൾ ഒരു ഡോക്ടർ അഥവാ ഒരു ബ്ലഡ് ടെസ്റ്റ് എഴുതിയാൽ ലാബിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ബ്ലഡ് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ അത് ഫ്ലബോട്ടമി റൂമാണ്. ഫ്ലബോട്ടമി റൂമിൽ അവിടെ പോയിട്ട് ബ്ലഡ് എടുക്കാം. അപ്പോൾ ഇവിടുന്ന് ബ്ലഡ് എടുത്തു കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് ബ്ലഡായിട്ട് ലാബിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഈ ന്യൂമാറ്റിക് ഷൂട്ട് വഴി, ഇത് ന്യൂമാറ്റിക് ഷൂട്ടാണ്, ഇതൊരു ക്യാപ്സൂൾ പോലെ ഉണ്ടാവും. ആ ക്യാപ്സൂൾ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് സ്റ്റേഷനാണോ ലാബ് ഈ സ്റ്റേഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേഷനിലേക്ക് ആ സാമ്പിൾ പോകും. അപ്പോൾ ആരും കൊണ്ടുപോയി കൊടുക്കേണ്ടി വരുന്നില്ല. പേഷ്യൻ്റ് ഇവിടെ വന്ന് ബ്ലഡ് എടുക്കുന്നു. ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു QR കോഡ് ജനറേറ്റ് ചെയ്യും. ആ QR കോഡ് അതുപോലെ ഒട്ടിക്കും. അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഒരു ക്യാപ്സൂൾ വരും. ആ ക്യാപ്സൂൾ ഇതിൽ ഇട്ട് കഴിഞ്ഞ് ഈ സ്റ്റേഷൻ നമ്പർ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇതൊരു സെക്ഷനാണ്. ഒരു പ്രഷർ വെച്ചിട്ട് അത് ക്യാപ്സൂൾ സെക്ഷൻ ചെയ്തിട്ട് അത് ലാബിലേക്ക് പോകും. ലാബിൽ നിന്ന് അവരത് റിസീവ് ചെയ്തിട്ട് പിന്നെ അവരവിടെ നിന്ന് QR കോഡ് നോക്കിക്കഴിഞ്ഞാൽ ഏത് പേഷ്യൻ്റ് ആണ് ഇതെന്നൊക്കെ വരും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് സിസ്റ്റത്തിലേക്ക് റിസൾട്ട് വരും. പേഷ്യന്റ് ലാബ് പോയി റിസൾട്ട് കളക്ട് എവിടെയും പോകേണ്ട ആവശ്യം വരുന്നില്ല. പേയ്മെന്റും ഈ കൗണ്ടറിൽ തന്നെ ചെയ്യാം. മെയിൻ കൗണ്ടറിലേക്ക് വീണ്ടും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഈ കൗണ്ടറിൽ തന്നെ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും. ഇവിടെ തന്നെ റിസൾട്ട് വരും. എന്നിട്ട് പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ റിസൾട്ട് ഇവിടെ ലാബിലേക്ക് ജനറേറ്റ് ചെയ്യുന്ന അതേ സമയം തന്നെ ഡോക്ടർ സിസ്റ്റത്തിലേക്ക് വരും. അത് എക്സ്റേ ആയാലും CT ആയാലും ബ്ലഡ് ടെസ്റ്റ് ആയാലും എല്ലാം നേരെ അവരുടെ സിസ്റ്റത്തിലേക്ക് വരും. അപ്പോൾ ഈ പിന്നെ ഫിസിക്കൽ പിന്നെ റിപ്പോർട്ട് ഡോക്ടർ കാണുന്നില്ല. റിപ്പോർട്ട് അവിടെ ജനറേറ്റ് ആവുമെന്നുള്ളത് അപ്പൊ നമുക്ക് സ്റ്റാറ്റസ് തന്നെ ഡോക്ടർക്ക് അറിയാം. ഈ റിസൾട്ട് റെഡി ആയോ,
പ്രോസസ്സിംഗ് ആണോ എന്നുള്ളത് ഡോക്ടറുടെ സിസ്റ്റത്തിൽ നോക്കിയാൽ മനസ്സിലാവും. അത് എക്സ്റേ ആയാലും സി ടി ആയാലും എം ആർ ഐ ആയാലും ഒക്കെ അത് ഡയറക്ട്ലി ആ സിസ്റ്റത്തിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ അവർക്ക് മെയിൻ ഫാർമസിയിലേക്ക് ജസ്റ്റ് മെഡിസിൻ കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ പോകേണ്ടി വരുള്ളൂ. അപ്പോൾ പിന്നെ പേഷ്യൻ്റ് അങ്ങനെ നടക്കുമ്പോൾ അവിടെ ലാബിലേക്ക് പോയി എക്സ്റേക്ക് പോകണമെങ്കിൽ എക്സ്റേ എടുക്കാൻ അങ്ങോട്ടേക്ക് പോകണം. അല്ലാത്തതിനൊക്കെ ഇവിടെ തന്നെ ഇരുന്നാൽ മതി, പേഷ്യൻ്റ് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്താൽ മതി, ഇവിടെ നിന്ന് തന്നെ പിന്നെ ബ്ലഡ് എടുക്കും, ഇവിടെ തന്നെ റിസൾട്ട് വരും. എക്സ്റേ സി ടി അങ്ങനെ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ മാത്രമേ അതായത് അവിടത്തേക്ക് പോകേണ്ട ആവശ്യം വരുന്നുള്ളൂ. എക്കോ പിന്നെ ടി എം ടി ഹോൾട്ടർ ഇത് കാർഡിയോളജിയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ വേണോ അതൊക്കെ എല്ലാ ഫെസിലിറ്റീസും ഈ ക്ലസ്സിൽ തന്നെ ഉണ്ട്. അപ്പം പിന്നെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ കാർഡിയോളജി ഇതിനുള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്, വേറെ എവിടേക്കും പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ നിന്ന് തന്നെ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ പറ്റും. പിന്നെ ടി എം ടി എക്കോ ഇ സി ജി എല്ലാം ഇവിടെ തന്നെ വരുന്നുണ്ട് വേണ്ടി വരുള്ളൂ. അത് മാത്രമല്ല ഈ പിന്നെ അവിടെ ഒരു അസിസ്റ്റൻസ് കൗണ്ടുണ്ട്. ഇപ്പം പലപ്പോഴും നമ്മളിപ്പോൾ ഒരു പിന്നെ ഇൻസുലിനുള്ള പേഷ്യൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻഹേലറുള്ള പേഷ്യൻറ്റ് പലർക്കും വർഷങ്ങളായിട്ട് അത് ഉപയോഗിക്കുന്നവർക്ക് അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. ഇപ്പോൾ ഇൻഹേലർ പലപ്പോഴും 20-30 വർഷം പിന്നെ ഇൻഹേലർ ഉപയോഗിക്കുന്ന ആൾക്ക് ഈ ഈ ഇൻഹേലർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ ഈ ഡിവൈസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ഒരു സംവിധാനം ഉണ്ട്. അത് എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ എടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ 100% ഉപയോഗം കിട്ടും. പലപ്പോഴും നമ്മൾ ഉപയോഗെടുക്കും, ജസ്റ്റ് എടുക്കും, പക്ഷേ പലപ്പോഴും 20-30 വർഷം ഇൻഹേലർ ഉപയോഗിക്കുന്ന പേഷ്യൻറ്റിന് അതിൻ്റെ ഒരു 50-60% യൂസേ കിട്ടുന്നുള്ളൂ. കാരണം അവർ ഉപയോഗിക്കുന്ന രീതി ശരിയാവുന്നില്ല. അപ്പൊ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ഇൻസുലിൻ ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ എടുക്കണം, അതേപോലെ ഇൻഹേലർ ആണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായി അത് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കും ചെയ്യും. അപ്പൊ പൾമനോളജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ പി എഫ് ടി അതേപോലെ ടെസ്റ്റുകളൊക്കെ ഇവിടെ തന്നെ ചെയ്യും. ഇത് ഡയബറ്റോളജി അല്ല, എൻഡോക്രൈനോളജി അല്ല, ഡയബറ്റോളജിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ബോഡിയാട്രിസ്റ്റിന്റെ നേതൃത്വത്തില് ബോഡിയാട്രി റൂം ഉണ്ട്. അപ്പൊ ഡയബറ്റോളജിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇതിലൂടെ തന്നെ ഉണ്ട്. ഈ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇപ്പം പിന്നെ ഒരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എടുക്കേണ്ട പേഷ്യന്റ് അല്ലെങ്കിൽ കീമോതെറാപ്പി കൊടുക്കേണ്ട പേഷ്യന്റ് പലപ്പോഴും എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ തന്നെ എമർജൻസി വാർഡിൽ തന്നെ കിടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പേഷ്യന്റിനെ ഇവിടെ ഒബ്സർവേഷനിൽ നിർത്താം, അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് കീമോതെറാപ്പി ഒക്കെ ഇവിടുന്ന് കൊടുക്കും. ഇവിടുന്ന് കൊടുത്തിട്ട് പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ആയ ഒരു പേഷ്യന്റ് എമർജൻസിയിൽ അഡ്മിറ്റ് ആയ പേഷ്യന്റ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, പക്ഷെ റൂം റെഡി ആയിട്ടില്ല. ആ റൂം റെഡി ആവുന്നത് വരെ ഹോൾഡ് ചെയ്യാനുള്ള സ്ഥലം ഡേ കെയർ എന്ന് പറയും. പിന്നെ രാവിലെ വന്നിട്ട് ഇപ്പം പല സർജറികളും നമ്മൾ ഹോസ്പിറ്റലിൽ സ്റ്റേ ഇല്ല, രാവിലെ വന്ന് അഡ്മിറ്റ് ചെയ്തു, പിന്നെ ടെസ്റ്റുകളൊക്കെ ചെയ്തു, പ്രൊസീജിയർ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്, അതാണ് ഡേ കെയർ എന്ന് പറയുന്നത്. അപ്പൊ രാവിലെ വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്നെങ്കിൽ ഡിസ്ചാർജ് ആവും, റൂമിലേക്ക് മാറ്റുന്നില്ല. ഡേ കെയർ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്ന രോഗികളെയും ഇവിടെ ഹോൾഡ് ചെയ്യും. ഏകദേശം അത്യാവശ്യം ഒരു ചെറിയ അനസ്തേഷ്യ കൊടുക്കാനും പിന്നെ ഊട്ടിയിലൊക്കെ ഒരു മിനി ലൈറ്റാണത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. ഒരു മിനി പ്രൊസീജിയർ റൂം എന്ന് പറയും. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. തിയേറ്ററിലേക്ക് പോകേണ്ടാത്ത കേസുകൾ, ചെറിയ ചെറിയ കേസുകൾ, അങ്ങനത്തെ കേസുകളൊക്കെ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. കാഷ്വാലിറ്റി എന്നല്ല ചെയ്യുക, ഇവിടെ നിന്നാണ് ചെയ്യുക. പ്ലാസ്റ്റർ റൂം ഉണ്ട്. ആംബുലൻസ് നിർത്തുക. ആംബുലൻസ് നിർത്തി കഴിഞ്ഞാൽ പേഷ്യൻറ്റെയും കൊണ്ട് പിന്നെ ഉള്ളിലേക്ക് പോകും, പേഷ്യൻറ്റെയും കൊണ്ട് ഉള്ളിലേക്ക് പോകും. ട്രയാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഷ്യൻറ്റിന് എത്രത്തോളം ഗുരുതരാവസ്ഥയുണ്ട്, അത് പിന്നെ പേഷ്യൻറ്റ് ക്രാഷാണോ, റെസുസിറ്റേഷൻ കാർഡിയാക് മെസ്സേജ് കൊടുക്കേണ്ട പേഷ്യൻ്റ് ആണോ. ഈ എമർജൻസി മെഡിസിൻ തന്നെ റെഡ് യെല്ലോ ഗ്രീൻ എന്നുള്ള 3 വിഭാഗങ്ങളുണ്ട്. അത് ഏതിലേക്ക് പേഷ്യന്റ് മാറ്റണം എന്ന് ചെയ്യുന്ന എന്ന് തീരുമാനിക്കുന്ന സ്ഥലമാണ് ട്രയാജ്. അപ്പോൾ ഇവിടുന്ന് ആംബുലൻസിൽ പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് പേഷ്യന്റ് വരുന്നത് ഈ ട്രയാജിലേക്കാണ്, നേരെ മാറ്റുന്നത് റെസുസിറ്റേഷൻ റൂം എന്ന് പറയുന്ന ഈ റൂമിലേക്കാണ്. ഇതാണ് റെസുസിറ്റേഷൻ ബേ. കാർഡിയാക് അറസ്റ്റ് വന്ന പേഷ്യന്റിന് കാർഡിയാക് ഫിയർ റൂം, റെസുസിറ്റേഷൻ റൂം. പിന്നെ ഇവിടുന്ന് പേഷ്യന്റിനാണ് റെഡ് സോണിൽ വരുന്നത്. അവിടെ വെന്റിലേറ്റർ ഫെസിലിറ്റി വരെ ഉണ്ട്. വെന്റിലേറ്റർ തൽക്കാലത്തേക്ക് കണക്ട് ചെയ്തിട്ട് ഐസിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ഷിഫ്റ്റ് ചെയ്യുന്നത് വരെ പിന്നെ വെന്റിലേറ്ററി സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതിനുള്ള പിന്നെ കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. അതിനുശേഷം ഇതേലോസം അത് അതിനേക്കാൾ കുറച്ചുകൂടി പേഷ്യന്റ് എക്സ്റേ എടുക്കണം. പലപ്പോഴും പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടി വരും, അല്ലെങ്കിൽ ഒരു സി ടി എടുക്കണം. അതൊക്കെ അടുത്ത നെക്സ്റ്റ് ഡോർ എന്ന റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. അതേപോലെ തന്നെ പിന്നെ കാഷ്വാലിറ്റിക്ക് ആവശ്യം വരുന്ന ഡിപ്പാർട്ട്മെന്റ് മെഡിസിൻ സർജറി ആൻഡ് ഓർത്തോപെഡിക്സ് ആണ്. അതിന്റെ അപ്പുറം അതുകൊണ്ട് അപ്പോൾ ഈ കാഷ്വാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റും ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഉണ്ട്. ഇത് കാഷ്വാലിറ്റി, അടുത്ത് നമ്മൾ പോകുന്നത് റേഡിയോളജി, അതിന്റെ അടുത്തുള്ളത് സർജറി ആൻഡ് ഓർത്തോപെഡിക്സ്. ഇവിടെ തന്നെ ഉണ്ട് സി ടി എം ആർ ഐ, 2 അൾട്രാസൗണ്ട്, 2 എക്സ്റേ. ഈ സി ടി സ്കാൻ നമ്മളെ വരുന്നത് 128/ സി ടി ആണ്. കാർഡിയാക് സി ടി എന്ന് പറയും. ഇപ്പോൾ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് പറയും, ആൻജിയോഗ്രാം ചെയ്യണമെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്യണം. അത് പിന്നെ ഇൻവേസീവ് പ്രൊസീജിയറാണ്, ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഇഞ്ചക്ഷൻ ഒന്നും ചെയ്യാം, സി ടി സ്കാൻ മാത്രം എടുത്തിട്ട് ബ്ലോക്ക് ഉണ്ടോ എന്നറിയുന്ന കാർഡിയാക് സി ടി.
അതാണ് നമുക്ക് വരുന്ന 128 സ്ലൈസ് കാർഡിയാക് സിടി ആണ് നമുക്ക് വരുന്നത്. പിന്നെ 1.5 ടെസ്ല MRI സ്കാനോട് വരുന്നത്. അപ്പോൾ റേഡിയോളജിയായിട്ട് ബന്ധപ്പെട്ട് രണ്ട് അൾട്രാസൗണ്ട്, രണ്ട് എക്സ്റേ, CT ആൻഡ് MRI പ്രൊസീജിയർ റൂം അവിടെയുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ പ്രൊസീജിയറൊക്കെ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അത് പ്രൊസീജിയർ റൂമാണ്. അതിൽ തന്നെ അത്യാവശ്യം കാര്യങ്ങൾ നേരത്തെ അവിടെ കണ്ട പ്രൊസീജിയർ റൂം പോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ പിന്നെ സർജറിയുണ്ട്. ഇത് നമ്മുടെ മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് ആണ്. മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് അവിടെ തന്നെ എല്ലാ സൗകര്യങ്ങളും, അവിടെ തന്നെ ECG, പിന്നെ എക്കോ, അൾട്രാസൗണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ചെയ്യാം. നമ്മുടെ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസും എല്ലാം അവിടെ നിന്ന് തന്നെ ചെയ്യും. മറ്റത് പലപ്പോഴും പല പല സ്ഥലങ്ങളിലും ഡിജിറ്റൽ എക്സ്റേ എന്ന് പറയുമെങ്കിലും അത് സാധാരണ എക്സ്റേ എടുത്തിട്ട് ഡിജിറ്റലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ്. ഇതല്ല റിയൽ പിന്നെ ഡിജിറ്റൽ എക്സ്റേ ആണ്. എടുത്ത ഉടനെ തന്നെ ഡോക്ടർ സിസ്റ്റത്തിലേക്ക് കിട്ടും. അപ്പൊ തന്നെ ഡോക്ടർക്ക് അവിടുന്ന് സിസ്റ്റം അവിടുന്ന് വ്യൂ ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലിൽ എവിടുന്ന് അത് വ്യൂ ചെയ്യാൻ പറ്റും. ഇത് GE ഏറ്റവും ലേറ്റസ്റ്റ് പിന്നെ എക്യുപ്മെന്റ് ആണ്, അൾട്രാസൗണ്ട് മെഷീൻ ആണ്. ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പ്രോബ് കണക്ട് ചെയ്താണ് പ്രോബ്. ഈ അൾട്രാസൗണ്ട് മെഷീൻ്റെ ഓരോന്നും ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രോബാണ്. ഓരോ സ്ഥലത്തും ചെയ്യാൻ ഓരോ തരം പ്രോബുകൾ, അതേപോലെ പലതരം പ്രോബുകളുണ്ട്. അപ്പൊ ഈ മെഷീനിൽ തന്നെ നമുക്ക് ഒരു പ്രോബ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്കോ വരെ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള അൾട്രാസൗണ്ട് മെഷീനാണത്. ലേറ്റസ്റ്റ് ഇതാണ്, GE-ന്റേതാണ്. പിന്നെ വാട്സൺ E8 എന്ന മെഷീനാണത്. പിന്നെ ഇവരുടെ ഏറ്റവും ഹൈ എൻഡ് മോഡൽ അൾട്രാസൗണ്ട് ആണ്. ഈ ഗർഭസ്ഥ ശിശുക്കളുടെ ഒക്കെ ഇതൊക്കെ ഏറ്റവും നന്നായിട്ട് കാണാനുള്ള പിന്നെ പറ്റുന്നൊരു മെഷീനാണിത്. വോൾവസ് E8. മൂന്ന് റിസൾട്ട് ആയിരിക്കും. അപ്പൊ പലപ്പോഴും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, വടകര ഒരു ഏറ്റവും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് കൂടിയിട്ടുള്ള ഏറ്റവും നല്ല ലാബ്, നോർത്ത് മലബാറിലെ ഏറ്റവും വലിയ ലാബാണിത്. ഏറ്റവും സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള പിന്നെ ഒരു കൺസൾട്ടന്റ്, നമ്മുടെ പിന്നെ ഒരു ഹൈ എൻഡ് കൺസൾട്ടന്റ് ആണ്. അവരാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഡോക്ടർ ജോർജ് എന്ന് പറഞ്ഞിട്ട് അവരാണ് കംപ്ലീറ്റ് ആയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ എക്യുപ്മെന്റ്സും ഇപ്പം നമ്മൾ ബേസിക് ആയിട്ട് തുടങ്ങുമെങ്കിലും ഹോസ്പിറ്റൽ ഫുൾ ഫ്ലഡ്ജ്ഡ് ആകുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലൊരു ലാബായിട്ട് ഇത് മാറും. അതിൻ്റെ അത്രയും വലിയ സ്പേസ്, ഇത് കംപ്ലീറ്റ് ലാബാണ്. എനിക്ക് പിന്നെ നോർത്ത് കേരളയിൽ ഇത്രയും വലിയൊരു ലാബ് വേറെ ഇവിടെ ഉണ്ടാവില്ല. വൺ ഓഫ് ദ ബിഗസ്റ്റ് ലാബ് ഇൻ നോർത്ത് കേരള വിത്ത് ലേറ്റസ്റ്റ് സ്റ്റേറ്റ് ഓഫ് ആർട്ട് എക്യുപ്മെന്റ്സ്. ഓരോ ഡിപ്പാർട്ട്മെന്റ് അതുപോലെ തന്നെ പാത്തോളജി, പിന്നെ ബയോകെമിസ്ട്രി ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് സെക്ഷൻ ആയിട്ട് ഇത് കംപ്ലീറ്റ് പാത്തോളജി സെക്ഷൻ ആണ്. പിന്നെ മൈക്രോബയോളജി ഉണ്ട്, ബയോകെമിസ്ട്രി ഉണ്ട്, എല്ലാം സെപ്പറേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ലാബ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിലേക്ക് ആയിരിക്കും. ഇത് ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെന്റ്, ഇതിൽ തന്നെ മൂന്ന് ഡിപ്പാർട്ട്മെന്റ്, ബയോകെമിസ്ട്രി, പിന്നെ പാത്തോളജി, മൈക്രോബയോളജി, വേറെ ഡിപ്പാർട്ട്മെന്റ് എല്ലാം മൂന്നും വേറെ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ആണ്. അവിടെ നിന്ന് അയച്ചു കഴിഞ്ഞാൽ അത് റിസീവ് ചെയ്യുന്നത് ലാബിലൂടെയാണ്. ലാബിലിവിടെ വന്ന് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിൽ ഈ ഇത് വഴി ഷൂട്ട് വഴി ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അത് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാമ്പിളിൽ അത് പിന്നെ ബാർകോഡ് ഉണ്ടാവും. ആ ബാർകോഡ് പേഷ്യന്റ് ഡീറ്റെയിൽസ് അതിൽ വരും. അപ്പം അവിടുന്ന് നമ്മൾ പറഞ്ഞ് ലബോറട്ടറി റൂമിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് അവിടുന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് അവിടെ സ്റ്റേഷൻ നമ്പർ, അവിടെ സ്റ്റേഷൻ നമ്പർ ചെക്ക് കഴിഞ്ഞാൽ ലാബിലേക്ക് വരുന്നത് ഇവിടെയാണ്. ഇവിടെ വരുന്നത് ഷൂട്ട് വഴി വരുന്നത് ഇവിടെയാണ്. ഇവിടെ വന്ന് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ നിന്നുള്ള സാമ്പിൾ, അതിന്റെ ബാർകോഡ് ഡിസ്കാൻ ചെയ്തിട്ട് അവർ റിസൾട്ട് സിസ്റ്റത്തിലിടും. അത് സിസ്റ്റത്തിലേക്ക് നമ്മൾ ഒരാൾ ഇടേണ്ട ഏറ്റവും കൂടുതൽ ഒരു എറർ വരുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്തു അതിന്റെ റിപ്പോർട്ട് കിട്ടി. ആ റിപ്പോർട്ട് നമ്മൾ പലപ്പോഴും തിരക്കൊക്കെ ആകുമ്പോഴും അടിക്കുമ്പോഴും നമ്പറുകൾ തെറ്റും. അങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ വരുമ്പോൾ അത് പിന്നെ നമ്പറുകൾ തെറ്റും. അപ്പൊ അത് നമ്പറുകൾ തെറ്റാതിരിക്കാൻ നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തിട്ടുണ്ട്. മെഷീനിൽ നിന്ന്, എക്യുപ്മെന്റിൽ നിന്ന് ഡയറക്ട്ലി അത് റിസൾട്ടിലേക്കാണ് പോകുന്നത്, അത് സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു ഹ്യൂമൻ എറർ അവിടെ ഇല്ലാതാവും. കാരണം നമ്മൾ സാധാരണ മെഷീനിലുള്ള റിപ്പോർട്ട് ടൈപ്പ് ചെയ്തിട്ടാണ് സിസ്റ്റത്തിലേക്ക് ഇടുന്നത്. അപ്പൊ ടൈപ്പിംഗ് എറർ എപ്പോഴും, ഹ്യൂമൻ എറർ എപ്പോഴും സംഭവിക്കാം. അതൊഴിവാക്കാൻ ഇവിടെ വരുന്നത് ഇത് പിന്നെ ഈ ഇന്റഗ്രേറ്റഡ്, ഈ പിന്നെ എക്യുപ്മെന്റ് നമ്മുടെ സിസ്റ്റമായിട്ട് ഇന്റഗ്രേറ്റഡ് ആണ്. അപ്പൊ ആ എക്യുപ്മെന്റിൽ നിന്ന് ഡയറക്ട്ലി റിസൾട്ട് സിസ്റ്റത്തിലേക്ക് വരും. അപ്പൊ അവിടെ ടൈപ്പ് ചെയ്യുന്ന ഒരു ഹ്യൂമൻ എറർ അവിടെ ഒഴിവാക്കും. അതാണ് ഒരു പ്രത്യേകത. വൺ ഓഫ് ദ സെന്റേഴ്സ് ഓഫ് എക്സലൻസിലേക്ക് പോകുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത്. ഡോക്ടർ ദിൽഷാദ് ബാബു പിന്നെ XUD ഡയറക്ടറാണ്, പീഡിയാട്രിഷ്യൻ ആണ്. ഇത് ഇതിനെ കുറിച്ച് ഡോക്ടറിനെ പറയാം. പാർക്കോ ഹോസ്പിറ്റലിന്റെ ഇനീഷ്യലി തുടങ്ങുന്ന ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും ഒരു സെൻട്രൽ ലെവൽ എക്സലൻസിലേക്ക് പോകുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് മദർ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റ്. നമ്മുടെ മദർ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെന്റിന്റെ റിസപ്ഷൻ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. റിസപ്ഷൻ ഉണ്ട്, അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ഫാർമസിയും ഉണ്ട്. ഇപ്പം നമുക്ക് പിന്നെ ഏറ്റവും ഒരു ചലഞ്ചസ് എന്താണെന്നുണ്ടെങ്കിൽ
ഈ ഫാർമസി പിന്നെ ഇവിടെ ബാക്കിയുള്ള ആൾക്കാർക്ക് ഫാർമസി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അതായത് പുറമേയുള്ള ആൾക്കാരൊന്നും ഇതിൽ ബുക്ക് ചെയ്തില്ല. ഗൈനക്കും അതുപോലെ തന്നെ ഉള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ഉപയോഗിക്കത്തുള്ളൂ. ഇതാണ് അവരുടെ പിന്നെ ഏരിയ, വെയിറ്റിംഗ് ഏരിയ. ഈ ഏരിയയിലാണ് നമ്മുടെ പിന്നെ ഗൈനക് ഡിപ്പാർട്ട്മെൻ്റ് ഇരിക്കുന്നത്. ഈ ഏരിയയാണ് പിന്നെ ഡിപ്പാർട്ട്മെൻ്റ് ഇരിക്കുന്നത്. അവിടെ ഒ പി ഡിയാണ് ഇത് കാണുന്നത്. സ്റ്റേജിൽ നമ്മൾ കാണുന്ന ബെഡിലോട്ടാണ് പേഷ്യൻ്റെ മാറ്റുക. എന്നതിന് ശേഷം അതേ ബെഡോട് കൂടി തന്നെയാണ് നമ്മൾ പിന്നെ ഡെലിവറി റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക. സാധാരണ നിങ്ങൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യത്യസ്തമായ ബെഡുകൾ ഒരു കപ്പിൻ്റെ മറവോട് കൂടി മാത്രമേ ഡെലിവറി നടക്കുകയുള്ളൂ. നമുക്ക് സിസേറിയനിലോട്ട് മറ്റോ പോകണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ സിസേറിയൻ നമുക്ക് പോകാൻ പറ്റും. അതല്ല, സിസേറിയൻ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ രണ്ട് തിയേറ്ററാണ് നമുക്കുള്ളത്. എക്സ്ക്ലൂസീവ് വേണ്ടി രണ്ട് തിയേറ്ററാണ് നമുക്കുള്ളത്, നടക്കാൻ പറ്റില്ല. ഗൈനക്കിന് വേണ്ടി മാത്രം രണ്ട് തിയേറ്ററാണ്. നമുക്ക് മൊത്തം ഉള്ളത് 11 തിയേറ്റേഴ്സാണ്. അതിൽ രണ്ട് തിയേറ്റർ ഗൈനക്കിനും ബാക്കി 9 തിയേറ്റർ കോംപ്ലക്സാണ് ഏരിയയുടെ. ഗൈനക്കിനുള്ള പ്രത്യേകത മറ്റൊന്ന് യു എസ് ജി ആണ്. നിങ്ങൾ താഴത്ത് കണ്ട യു എസ് ജി പോലെ തന്നെ ഒരു ഡെഡിക്കേറ്റഡ് യു എസ് ജി ഗൈനക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്ലോറിൽ ഇരിക്കിയിട്ടുണ്ട്. സോ ബാക്കിയുള്ള പിന്നെ സ്കാനിങ്ങിൻ്റെ ആൾക്കാരുടെ ഇടയിലേക്കൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ ടെർമിനലൊക്കെ പോകേണ്ട ആവശ്യമില്ല. അവരുടെ സ്കാനിങ് എല്ലാം ഇവിടെ തന്നെ എക്സ്ക്ലൂസീവ് നടത്തുന്നതായിരിക്കും, ഷിഫ്റ്റ് ചെയ്തു. ഇതിൻ്റെ പിന്നെ ഇത് ഇതുപോലെ തന്നെ മറ്റൊരു റൂമുള്ളത് പോസ്റ്റ് ഓപ്പറേറ്റീവ് റൂമും. 12 ബെഡ് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഇതിൽ കിടക്കുന്ന മെഷീനുകൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പം ഈ ഭാഗത്തുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പല ഹോസ്പിറ്റലും അഭിമുഖീകരിക്കുന്നത്, ഒരു ന്യൂനേറ്റോളജി കെയർ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇടമില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇവിടെ ഒരു 30-32 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കാലിക്കറ്റിലോട്ടോ അല്ലെങ്കിൽ കണ്ണൂരിലോട്ടോ റെഫർ ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇനി മുതലേ നമുക്ക് ഇവിടെ പിന്നെ ഏത് കേസാണ്, അതായത് 26 ആഴ്ച മുതൽ പിന്നെ പ്രസവിക്കുന്ന ഉള്ള ഏത് കേസും നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ 500 ഗ്രാം വരെ തൂക്കമുള്ള കുട്ടികളെയും നമ്മളിവിടെ ചികിത്സിക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുള്ള അത്യാധുനിക സൗകര്യങ്ങളും അതിനുള്ള ഡോക്ടേഴ്സും ഇവിടെ ഓൾറെഡി സജ്ജമായിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ നമുക്ക് ആകെ ഉള്ളത് 11 OT. 11 OT 2 OT നമ്മൾ താഴെ മദറൻ ചൈൽഡിന് ഗൈനക്കോളജിക്ക് ഡെഡിക്കേറ്റഡ് ആണ്. അത് ആ ഫ്ലോറിൽ തന്നെയാണ്. അപ്പം താഴെ ഒരു പ്രസവം പിന്നെ ഒരു LSCS അല്ലെങ്കിൽ ഒരു സിസേറിയൻ ചെയ്യേണ്ട രോഗീനെ തിയേറ്റർ ഫ്ലോറിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. ആ ഫ്ലോറിൽ നിന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത് അവിടെ നിന്ന് തന്നെ പോകാൻ പറ്റും, അവിടെ നിന്ന് തന്നെ റൂമിലേക്ക് മാറ്റാൻ പറ്റും. ഇവിടെ ഉള്ളത് 9 തിയേറ്റർ ആണ്. ഇത് തിയേറ്റർ കോംപ്ലക്സ് ആണ്. 9 തിയേറ്റർ ഉണ്ട്. ഈ തിയേറ്ററിൽ ഒന്ന് ഇത് ട്രാൻസ്പ്ലാന്റ് OT. ഈ ട്രാൻസ്പ്ലാന്റ് OT എന്താ വേണ്ടത്? അത് ഒരു ഡോണർ ഉണ്ടാവും, ഒരു റിസിപ്പിയൻ്റ് ഉണ്ടാവും. ഈ അതുകൊണ്ടാണ് 2 OT കണക്റ്റഡ് ആണ്. അത് ഡോർ കാണുന്നുണ്ടല്ലോ, ഇത് 2 OT കണക്റ്റഡ് ആണ്. അപ്പോൾ ഒരു റൂമിൽ 2 സർജറിയും ഒരുമിച്ച് നടക്കും. അവിടെ ഒരു സർജറി നടക്കും, അവിടെ നിന്ന് ഒരു ഓർഗാൻ എടുക്കും, മറ്റേ റിസീവ് ചെയ്യേണ്ട ആൾക്കാരെ സർജറി ഇവിടെ നടക്കും. അപ്പോൾ അവിടെ ഈ ഉള്ളിക്കുടി പുറത്തില്ലാതെ തന്നെ ഉള്ളിക്കുടിയിൽ തന്നെ ആ ഓർഗാൻ ഇങ്ങോട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. ഇത് ട്രാൻസ്പ്ലാന്റ് OT. 2 OT കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഫ്ലോറിൽ തന്നെയാണ് കാത്ലാബ് ഫെസിലിറ്റി. ഇതിന് തൊട്ട് നേരെ ഇവിടെ തന്നെയാണ് ഉള്ളത്. 2 കാത്ലാബ് ഫെസിലിറ്റി ഉണ്ട്. 2 കാത്ലാബ് ഫെസിലിറ്റി നമുക്ക് ഒന്ന് പിന്നെ ഒരു അഡ്വാൻസ്ഡ് ന്യൂറോളജി പ്രൊസീജിയറും കൂടെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഡ്വാൻസ്ഡ് കാത്ലാബാണ് ഒന്ന് വരുന്നത്. രണ്ടാമത്തത് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റുന്ന ഒരു സെക്കൻഡ് കാത്ലാബും ഉണ്ട്. 2 കാത്ലാബ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഈ പിന്നെ CABG ഓപ്പറേഷൻസ് ഒക്കെ ഈ ഫ്ലോറിൽ തന്നെയാണ് നടക്കുക. ടോട്ടൽ 9 തിയേറ്റർ. റെഡി ആയതിനു ശേഷം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് അനസ്തേഷ്യന്റെ എഫക്ട് കഴിയുന്നത് വരെ ഈ പോസ്റ്റ് ഓപ്പ് റൂമിലാണ് ഹോൾഡ് ചെയ്യുക. ഇവിടുന്ന് അനസ്തേഷ്യന്റെ എഫക്ട് കഴിഞ്ഞു, പേഷ്യന്റ് ഒന്ന് കോൺഷ്യസ് ആയി കഴിഞ്ഞാലാണ് പിന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടത്. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. സർജറി ICU ഉണ്ട്, അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടവർ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് പ്രീ ഓപ്പ്, ഇത് പോസ്റ്റ് ഓപ്പ്. ഓപ്പറേഷൻ കഴിയുന്നതിന് മുമ്പ് തുടങ്ങുന്നതിന് റൂമിന് ഷിഫ്റ്റ് ചെയ്താൽ അവിടെ ഉണ്ടാവും, ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഉണ്ടാവും. ഹെൽപ്പ് എന്ന് പറയും, അവിടെ അത് നന്നായിട്ട് കൈ കഴുകി പിന്നെ എവിടെയും തൊടാൻ പാടില്ല. ഡോക്ടർ ഇങ്ങനെയാണ് വരിക, ഡോറ് തൊടാൻ പറ്റില്ല. അപ്പോൾ ഈ ഡോറ് കൈ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ തുറക്കും. പിന്നെ ഇതേമാതിരി ഈ ഡോറിൽ ജസ്റ്റ് ഇത് കാണിച്ചു കൊടുത്തേക്കാൽ തന്നെ ഡോറ് തുറക്കും. അപ്പോൾ ഇത് സെൻസിറ്റീവ് ആണ്, ജസ്റ്റ് കൈ ഇവിടെ കാണിച്ചു കൊടുത്താൽ തന്നെ തുറക്കും, അല്ലെങ്കിൽ കാല് കൊണ്ട് വപ്പണിട്ട് ജസ്റ്റ് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഡോറ് തുറക്കും. ആ ഒരു സിസ്റ്റമാണ്. കാരണം ഡോക്ടർക്ക് പിന്നെ എവിടെയും തൊടാൻ പാടില്ല. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് വരിക, എവിടെയും തൊടാതിരിക്കാൻ ഇങ്ങനെ വെച്ചിട്ടാണ് വരിക. ഒക്കെ ഒന്നില്ല കൈ കാണിക്കാം, അല്ലെങ്കിൽ കാല് കൊണ്ട് ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് 11 ഫ്ലോറാണ് ഉള്ളത്. 11 ഫ്ലോറിൽ പിന്നെ ഓരോ ഒരു നമ്മുടെ അടിയിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ അത് കണ്ടു, ഗ്രൗണ്ട് ഫ്ലോർ ബേസ്മെന്റ് നമ്മൾ കണ്ടു. ബേസ്മെന്റ് 1
സർവീസസ് ആണ്. ബേസ്മെന്റ് ടൂവിൽ നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെന്റ്, ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ ഒ പി ഡിസ്, ഫസ്റ്റ് ഫ്ലോറിൽ മദർ ആൻഡ് ചൈൽഡ്, അത് സെക്കൻഡ് ഫ്ലോറിൽ തിയേറ്ററുകൾ, തേർഡ് ഫ്ലോറിൽ ഐ സി യുകൾ മാത്രം, എല്ലാ ഐ സി യും അതിലുണ്ട്. പിന്നെ ഫോർത്ത് ഫ്ലോറിൽ നമ്മുടെ പിന്നെ സി സി യു, എച്ച് ഡി യു, ഫിസിയോതെറാപ്പി, ഡയാലിസിസ്. ഇത് അത് ഫിഫ്ത് ഫ്ലോർ മുതൽ എല്ലാ റൂംസാണ്. ഒരു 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 ഫ്ലോറിൽ 34 റൂം ഉണ്ട്. അതിൽ 4 കാറ്റഗറി റൂംസ് ആണുള്ളത്: സ്യൂട്ട് റൂം, ഡീലക്സ്, സെമി ഡീലക്സ്, സ്റ്റാൻഡേർഡ്. 4 കാറ്റഗറി റൂംസ് ആണുള്ളത്. ഒരു ഫ്ലോറിൽ 34 റൂം, 2 നഴ്സിംഗ് സ്റ്റേഷൻ ഉണ്ട്, ഒന്ന് ഈ സൈഡിലും ഒന്ന് ആ സൈഡിലും, 2 നഴ്സിംഗ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടുന്ന് കടൽ ശരിക്കും കാണാൻ പറ്റും. രാവിലെ കണ്ടു കഴിഞ്ഞാൽ കടൽ വ്യക്തമായിട്ട് കാണുന്നത് കടലാണ്, കടലാണ്. കടൽ വ്യക്തമായിട്ട് ഇവിടുന്ന് പിന്നെ 360 degree ആംഗിള് ചുറ്റും കാണാൻ പറ്റും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റിമോട്ട് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് സെൻസർ കാണുന്നത് സെൻസി വെച്ച് കേട്ടിട്ടാണ്. അത് തന്നെ വെള്ളം പതിച്ച് പമ്പ് ചെയ്യും. എല്ലാ ഐ സി യുകളും കൂടിയായിട്ട് ഇതാണ്. ഇത് നമ്മുടെ ബി ബ്ലോക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതാണ്, പാത്വേ ആണ്. അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് ബ്രിഡ്ജാണ്. മറ്റേ 4 ബ്ലോക്ക് ഉണ്ട്. ഇതിൽ 4 ബ്ലോക്കാണ് ഈ ഇതിനുള്ളിൽ ഉള്ളത്: എ ബ്ലോക്ക്, ബി ബ്ലോക്ക്, സി, ഡി. അപ്പൊ നമ്മൾ നിൽക്കുന്ന എ ബ്ലോക്ക്. ബി ബ്ലോക്ക് ഐ സി പേഷ്യന്റ് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഈ വഴിയിൽ കൂടെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഈ വഴിയാണ് പേഷ്യന്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇവിടെപ്പോ പോകുന്നത് എം ഡി ഐ സിയിലേക്ക്. പിന്നെ ഇത് ഒരു കുട്ടിയുള്ള റൂമാണ്. ഇവിടെ ഒരു ഫുഡ് കോർട്ട് ആയിട്ട് മാറും, ഫുഡ് കോർട്ട് ആയിട്ട് മാറും. ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ കുടുംബക്കാരോട് കൂടെ ലാസ്റ്റ് ചെയ്യല് പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇത് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഐസൊലേഷൻ ചെയ്യാനും ഇതിൻ്റെ ഈ സെയിം റൂം തന്നെ ഉപയോഗിക്കുന്നത്. ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള പേഷ്യൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ നെഗറ്റീവ് പ്രഷർ കൊടുക്കണ്ട. ഇപ്പോൾ ചിക്കൻ ബോക്സ് അവർക്കൊക്കെ പിന്നെ സ്പ്രെഡാവും. അപ്പം മറ്റുള്ള രോഗികൾക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഐ സി യു. ഈ ഐസൊലേഷൻ റൂം, എല്ലാ ഐ സി യുവിനും ഒരു ഐസൊലേഷൻ റൂം ഉണ്ട്. ഇതിൽ നെഗറ്റീവ് പ്രഷർ എന്ന് പറയും, അപ്പോൾ എയർ സക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് അത് എയർബോൺ ഇൻഫെക്ഷൻസ് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഐ സി യു. ഇതിനൊരു പർപ്പസ് നമ്മൾ കാണുന്നത്, ഒരു നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നം, ഒന്ന് ഈ മരിക്കാറായ ഒരു പേഷ്യന്റ്. അപ്പൊ പലപ്പോഴും അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് ഐ സി യുവിൽ കടത്താൻ ഒരുപാട് പിന്നെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം മറ്റുള്ള പേഷ്യൻസ് ഉണ്ട്, ഇൻഫെക്ഷൻ വരും. അങ്ങനത്തെ രോഗികൾക്ക് നമുക്ക് ഇവിടെ മാറ്റിക്കൊടുത്ത് അത്യാവശ്യ രോഗി പിന്നെ ബൈസ്റ്റാൻഡേഴ്സിനെ ഇവിടെ കാണിക്കാൻ പറ്റും. രണ്ടാമത്തത്, ഇപ്പോൾ ഒരു ഹൈ പ്രൊഫൈൽ പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടാവും. അങ്ങനെയുള്ളവരെയും ഇപ്പം ഇതിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്പർ ഓഫ് വിസിറ്റേഴ്സിൽ നമുക്ക് ഐ സി യുവിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാൻ പറ്റും. മൾട്ടി ഡിസിപ്ലിനറി ഐ സി യു. ഇതിൽ നമുക്ക് പിന്നെ ഈ രണ്ട് സെക്ഷനായിട്ടുള്ളത്, ഇതൊരു സെക്ഷനാണ്, അതൊരു സെക്ഷനാണ്. ടോട്ടലി 23 ബെഡ് വരുന്നുണ്ട്. അതിൽ തന്നെ ഓരോ ഐ സി യുവിലും ഒരു ആറോ പിന്നെ കണക്ഷനും കൂടിയുള്ള ഒരു ഡയാലിസിസ് ചെയ്യേണ്ടത്. ഐ സി യുവിലുള്ള ഒരു പേഷ്യന്റിന് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ അത് ഡയാലിസിസ് ചെയ്യുന്ന റൂമിലേക്ക് മാറ്റണ്ട, ഇവിടെ തന്നെ ഫെസിലിറ്റി ഉണ്ട്. ഒരു ബെഡിന് ഒരു ഡയാലിസിസ് ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും നോക്കിയാൽ കടൽ വ്യക്തമായിട്ട് കാണും. അപ്പോൾ അവിടെ പിന്നെ പിന്നെ റാമ്പ് ഇല്ല, അവിടെ ലിഫ്റ്റിലേക്ക് കയറുക, വണ്ടി നേരെ അവിടെ കൊണ്ടുപോയി കംപ്ലീറ്റ്. ആ ബ്ലോക്ക് ഡി ബ്ലോക്ക് കംപ്ലീറ്റ് ആയിട്ട് ലിഫ്റ്റ് പാർക്കിംഗ് ആണ്. എത്ര പാർക്കിംഗ് വരുന്നുണ്ടായില്ല? 180 പാർക്കിംഗ് ആ ബിൽഡിംഗിൽ വരും. 180 പാർക്കിങ്ങോളം ആ ബിൽഡിംഗിൽ വരും ലിഫ്റ്റ് പാർക്കിംഗ്. ഡോക്ടർക്ക് അല്ലെങ്കിൽ പേഷ്യന്റ് മണിപ്പാലിലോ അല്ലെങ്കിൽ പിന്നെ സി എം സി വെല്ലൂരോ ഉള്ള ഒരു ഡോക്ടർ അഭിപ്രായം എടുക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ പല ഹോസ്പിറ്റലുകളിലുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാരായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു MOU സൈൻ ചെയ്യും. അപ്പൊ ഒരു പേഷ്യന്റിന് ഇപ്പം ഒരു മണിപ്പാലിലുള്ള ഡോക്ടറോ അല്ലെങ്കിൽ ഒരു സി എം സി വെല്ലൂരിലുള്ള ഡോക്ടറോ പിന്നെ ഒരു അഭിപ്രായം എടുക്കണമെങ്കിൽ ആ രോഗിയെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയാൽ ഈ ക്യാമറ വഴി ആ രോഗിയുടെ പിക്ചർ കിട്ടും. ഈ പിന്നെ എക്യുപ്മെന്റ്സ് വഴി എല്ലാ ഡാറ്റാസും ആ ഡോക്ടർക്ക് ലൈവായിട്ട് കിട്ടും. അപ്പൊ ഡോക്ടർക്ക് പേഷ്യന്റിനായിട്ട് സംസാരിക്കാനുള്ള സംവിധാനം ഉണ്ടാവും. ഇവിടെ ഒരു ഇത് കൺസോൾ ഉണ്ടാവും. ആ കൺസോൾ വഴി ഡോക്ടർക്ക് പേഷ്യന്റിനോടും പേഷ്യന്റിനെ തിരിച്ച് ഡോക്ടറോടും സംസാരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോ പിന്നെ ഹൈ എൻഡ് പിന്നെ ഇപ്പൊ വെല്ലൂരുള്ളതും മണിപ്പാലിലെ ഡോക്ടർമാരുടെ ഒക്കെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോവാതെ തന്നെ ആ ഡോക്ടറെ ഓൺലൈനിൽ വ്യൂ നമ്മളത് അങ്ങനെ കാണാം. വലിയ സ്ക്രീനിൽ ഡോക്ടറെയും കാണും, ഡോക്ടർക്ക് പേഷ്യന്റിനെയും കാണും. ക്യാമറ ഉണ്ട്. അതേപോലെ എല്ലാ ഡാറ്റാസും എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും ലൈവായിട്ട് പേഷ്യന്റിന് ഡോക്ടർ കിട്ടിക്കൊണ്ടിരിക്കും. ഡോക്ടർ എങ്ങനെ ബെഡ് സൈഡിൽ കാണുന്നോ അതുപോലെ ഡോക്ടർക്ക് അവിടുന്ന് ലൈവായിട്ട് കിട്ടും. അപ്പൊ അതുപോലെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനുള്ള സൗകര്യങ്ങളാണ് ടെലിമെഡിസിൻ റൂം എന്ന് പറയുന്നത്. നമുക്കൊരു മറ്റേ ഇതേമാതിരി തന്നെ ഒരു ഐസൊലേഷൻ റൂം ഉണ്ട്. ഐസൊലേഷൻ അങ്ങനെ പിന്നെ ഇൻഫെക്ഷൻ കൺട്രോൾ വേണ്ട, ഐസൊലേഷൻ വേണ്ട പേഷ്യൻസിന് അവിടെ കിടത്തും. ഇത് പീഡിയാട്രിക് ഐ സി യു ഓർ PICU.
പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ ഫേർണിച്ചർ ഡിസ്പ്ലേ ഉള്ള ഷോറൂം നമ്മുടെ കൊയിലാണ്ടിയിലെ മുജുകുന്നിലെ ഒലിവിയ വുഡ്സിലാണെന്ന കാര്യം.